ഹായ് കൂട്ടുകാരെ, കൃഷി ആൻഡ് കിച്ചണിലേക്ക് കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് എൻ്റെ അടുക്കള തോട്ടത്തിൽ ടെറസിൽ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന പാലച്ചീരയാണ്. വിത്തുകൾ പാകി മുളപ്പിച്ച തൈകൾ നന്നായി ജൈവവളം ചേർത്ത് മിക്സ് ചെയ്ത് നിറച്ചെടുത്ത ഗ്രോ ബാഗിലേക്കാണ് പറിച്ചു നട്ടത്. ചെടികൾ നട്ട് 1 മാസമായപ്പോഴേക്കും ആദ്യ വിളവെടുപ്പിന് സമയമായി. ഇതിൻ്റെ വലുതായ ഇലകൾ പൊട്ടിച്ചെടുക്കുകയാണ് പതിവ്. ഇനി തുടർച്ചയായി 2 മാസത്തോളം ആഴ്ചതോറും ഇതുപോലെ വിളവെടുപ്പ് നടത്താവുന്നതാണ്. ഓരോ പ്രാവശ്യം ഇലകൾ പൊട്ടിച്ചെടുക്കുമ്പോഴും നന്നായി ഡൈല്യൂട്ട് ചെയ്ത ജൈവ സ്ലറിയാണ് ഇതിന് വളമായി ഞാൻ ഒഴിച്ചു കൊടുക്കാറ്. വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള പാലച്ചീര വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യുവാനും സാധിക്കും. ഇനി നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലും പാലച്ചീര ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.